ട്രെയിനിലെ തീവയ്പ് കേസിൽ തെളിവെടുപ്പിന് മുന്നോടിയായി പ്രതി ഷാരൂഖ് സൈഫിയുടെ ആരോഗ്യ പരിശോധന ഇന്ന് വീണ്ടും നടക്കും. ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതത്തിൽ കൂടുതലൊന്നും പ്രതി വെളിപ്പെടുത്തിയിട്ടില്ല. ഷാരൂഖ് ഷൊർണൂരിലെത്തി മണിക്കൂറുകൾ തങ്ങിയ സാഹചര്യം പരിശോധിക്കുകയാണ് പോലീസ്. പ്രതിക്ക് പ്രാദേശിക സഹായം ലഭിച്ചോ എന്ന കാര്യവും ഡൽഹി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി അനൂപ് ചേരുന്നുണ്ട്. അനൂപ്, വീണ്ടും ഇന്ന് പ്രതിക്ക് വൈദ്യ പരിശോധന നടക്കുകയാണ്. തെളിവെടുപ്പ് നടക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഈ വൈദ്യ പരിശോധന നടന്ന് അതിൻ്റെ ഫലം ലഭിച്ച ശേഷമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇന്ന് ഈ പരിശോധനയ്ക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരങ്ങൾ കൂടുതലായി എന്താണ്? ഈ ആരോഗ്യ പരിശോധന എന്ന് പറയുന്നത് ഈ നേരത്തെ തന്നെ ഈ കരളുമായി ബന്ധപ്പെട്ട് ഈ ഷാരൂഖ് സൈഫിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ അത് പിന്നീട് ഗുരുതരമല്ലെന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ ഉൾപ്പെടെ വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഷാരൂഖ് സൈഫിയെ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യവും പോലീസ് നടപടികൾക്ക് അല്പം താമസം വരാനെല്ലാം കാരണം ഇടയാക്കിയത്. ഏതായാലും ഇപ്പോൾ അത് സംബന്ധിച്ചുള്ളൊരു പുനഃപരിശോധന റിവ്യൂ നടത്താനാണ്. അത്തരത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഇപ്പോഴും ശേഷിക്കുന്നുണ്ടോ ഈ കരൾ രോഗവുമായി ബന്ധപ്പെട്ട് എന്നത് സംബന്ധിച്ചാണ് ഇന്നൊരു ആരോഗ്യ പരിശോധന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുക. 10 മണിക്ക് തന്നെ ഏതാണ്ട് ആരോഗ്യ പരിശോധനയ്ക്കായി മാലൂർക്കുന്നിലെ പോലീസ് ക്യാമ്പിൽ നിന്ന് ഷാരൂഖ് സൈഫിയെ കൊണ്ടുപോകുമെന്നായിരുന്നു സൂചന എങ്കിലും ഇപ്പോൾ അത് വൈകുന്നു. വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് അല്പം കാലതാമസം ഉണ്ടാകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇന്ന് തന്നെ ഇത്തരത്തിലുള്ള പരിശോധനകൾ പൂർത്തിയാക്കും. അതോടൊപ്പം തന്നെ പ്രതിയുടെ ഈ സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ച പ്രതിയുടെ ചില വസ്തുക്കളിൽ നിന്നുള്ള രാസപരിശോധന ഫലം, അതോടൊപ്പം തന്നെ DNA പരിശോധന ഫലം തുടങ്ങിയ കൂടി വരേണ്ടതുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഈ ചോദ്യം ചെയ്യലിന് തെളിവെടുപ്പിന് തടസ്സം സൃഷ്ടിച്ചേക്കാവുന്ന ഘടകങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷമായിരിക്കും പോലീസ് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. ഇത് ഈ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏതായാലും അത്തരം നടപടിക്രമങ്ങളിലേക്ക് പോലീസ് നീങ്ങുന്നു. അതോടൊപ്പമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട പ്രാഥമികഘട്ട ചോദ്യം ചെയ്യലുകളിൽ പോലീസിന് ലഭിച്ച വിവരങ്ങളിൽ ഏറ്റവും സുപ്രധാനമായത് ഈ ഷൊർണൂരിൽ ഇയാൾ ഏതാണ്ട് 15 മണിക്കൂറോളം ചെലവഴിച്ചതാണ്. 2ാം തീയതി രാവിലെ ഇയാൾ ഷൊർണൂരിലെത്തുകയും പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ ഷാരൂഖ് സൈഫി കയറുന്നത് 7:20 കൂടിയാണ്. 15 മണിക്കൂറോളം ഇയാൾ ഈ ഷൊർണൂർ മേഖലയിൽ ആ മേഖല കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പെട്രോൾ വാങ്ങി, അതോടൊപ്പമുള്ള കാര്യങ്ങൾ നടന്നു. ഇവിടെ ഏതെങ്കിലും ഒരു പ്രാദേശിക സഹായം ചില വ്യക്തികളിൽ നിന്നോ സംഘടനകളിൽ നിന്നോ മറ്റോ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇയാൾക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഉണ്ട്. അത് ഈ ഷൊർണൂരിൽ നിന്ന് തന്നെ ലഭിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഇയാളെ ഷൊർണൂരിൽ നിന്ന് പെട്രോൾ പമ്പിലേക്ക് കൊണ്ടുപോയ ഓട്ടോ ഡ്രൈവറിൽ നിന്നുൾപ്പെടെ പോലീസ് മൊഴി ശേഖരിച്ചു കഴിഞ്ഞു, മൊഴികൾ എടുത്തു കഴിഞ്ഞു. ഏതായാലും അതുമായി ബന്ധപ്പെട്ട CCTVകൾ ശേഖരിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്നെല്ലാം ഉള്ളൊരു പശ്ചാത്തലം മനസ്സിലാക്കിയുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. ഏതായാലും പ്രാഥമികമായ അന്വേഷണ സംഘത്തിൻ്റെ നിഗമനം ഷൊർണൂരിൽ പ്രാദേശികമായോ അത് ഈ കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ നിന്നോ ഇയാൾക്ക് ബാഹ്യമായ ഒരു സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയൊരു അക്രമ സംഭവമല്ല ഇത് എന്നാണ് പോലീസിൻ്റെ നിഗമനം. ഏതായാലും അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. ഡൽഹി കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഷഹീർബാഗ് കേന്ദ്രീകരിച്ച് ഇയാളുടെ സ്ഥലത്ത് അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാൾക്ക് സമീപകാലത്തുണ്ടായ സുഹൃത്തുക്കൾ, ഇയാൾ സമീപകാലത്ത് ഇയാളുടെ ഇടപെടലുകൾ, അത് ഏതെല്ലാം വിധത്തിലുള്ള ഇടപെടലുകൾ എന്നതെല്ലാം സംബന്ധിച്ചുള്ള പരിശോധനകൾ ഒരു വശത്ത് നടക്കുന്നു. ദേശീയ അന്വേഷണ ഏജൻസികളുമായി സഹകരിച്ച് അത് അത്തരം ഏജൻസികൾ ലഭ്യമാക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ളൊരു വിലയിരുത്തൽ നടക്കുന്നു. കേരളത്തിലെ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ച തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുന്നു. ഇത്തരത്തിൽ സംയുക്തമായി ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സജീവവും ഊർജ്ജിതവുമായിട്ടുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഏതായാലും ഏറ്റവും പ്രാഥമികമായി നമുക്ക് ഈ കേസിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതായിരുന്നു. ഏത് വിധത്തിൽ, ഏത് സാഹചര്യത്തിൽ അയാൾ കേരളത്തിലെത്തി, ഇവിടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടോ, ഇതിനുശേഷം അയാളുടെ മടക്കം ഏത് വിധത്തിലാണ് ആസൂത്രണം ചെയ്തതെന്ന് എന്നതെല്ലാം സംബന്ധിച്ചാണ് ആ സംശയങ്ങൾ. ഏതായാലും അതൊരു വലിയ ദുരൂഹതയായി ഇപ്പോഴും ചോദ്യം ചെയ്യേണ്ട ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കണം. പ്രതിയിൽ നിന്ന് ഈ കുറ്റസമ്മതത്തിന് ഉപരിയായി മറ്റൊരു വെളിപ്പെടുത്തൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രാഥമികമായ വിവരങ്ങളാണ്. ഇയാൾ എത്തിയതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ തെളിവുകളും സൈബർ തെളിവുകളും എല്ലാം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് എത്തിയ നിഗമനങ്ങളാണ്. ഏതായാലും ഇയാളിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ. അനുപ, അതുതന്നെയാണ് ഇപ്പോൾ ഈ പ്രതിക്ക് സഹായം ലഭിച്ചോ എന്നതിലാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ വ്യക്തത വരേണ്ടത്. അതിനുള്ള സാധ്യത ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുമുണ്ട്. അങ്ങനെ ആ തരത്തിൽ തന്നെയാണ് അന്വേഷണം നീങ്ങുന്നതും. കാരണം ഇയാൾ ഷൊർണൂരിൽ എത്തുന്നു, മണിക്കൂറുകൾ അവിടെ താമസിക്കുന്നു, വൈകിട്ടോടെ പെട്രോൾ വാങ്ങാൻ എത്തുന്നു, പിന്നീടാണ് ഈ കൃത്യത്തിലേക്ക് നീങ്ങുന്നത്. ഇതിനിടയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ, മണിക്കൂറുകൾ ഇത്രയും എന്താണ് അവിടെ സംഭവിച്ചത്, അവിടെ ആരുമായിട്ടാണ് കാര്യങ്ങൾ പങ്കുവച്ചത്, സഹായത്തിന് ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ൊക്കെ ഏറ്റവും പ്രധാനമായ നീക്കം അന്വേഷണ സംഘം നടത്തുന്നു. കണ്ടുപിടിക്കേണ്ട ദൗത്യത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷൊർണൂരിൽ ഇത്രയും അധികം മണിക്കൂറുകൾ എന്ത് ചെയ്തു എന്നതിനെ കുറിച്ചുള്ള വ്യക്തത വന്നാൽ തന്നെ ഈ
സംഭവവുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായക ഘട്ടത്തിലേക്ക് കടക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുമല്ലോ? തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഈ കേസിനെ ആസ്പദമായിട്ടുള്ള ദുരൂഹത, അല്ലെങ്കിൽ ഈ കേസിൻ്റെ ദുരൂഹതയും ആ നിലയിലുള്ളതാണ്. കാരണം ഇയാൾ പുലർച്ചെ ഇവിടെ എത്തുന്നു. ലഭ്യമായിട്ടുള്ള ഡീറ്റെയിൽ സൈബർ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പുലർച്ചെ 4:00 ഇയാൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം വൈകിട്ടാണ് കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ ഇയാൾ കയറുന്നത്. എന്തുകൊണ്ട് കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിൻ ഇയാൾ തിരഞ്ഞെടുത്തു? ഈ പാത എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? ഏത് വിധത്തിൽ ഈ സമയത്തിനുള്ളിൽ, ഈ 15 മണിക്കൂറുള്ള സമയത്തിനുള്ളിൽ ഏതെല്ലാം രീതിയിലുള്ള ഇടപെട്ടു, മറ്റുള്ള ആരെങ്കിലുമായി ബന്ധപ്പെട്ടോ, അതിനുപയോഗിച്ച ഫോൺ നമ്പർ ഏതാണ്, അത് ഇയാൾക്ക് ഒന്നിലധികം ഫോണുകളുണ്ട്, അതിൽ ഏത് ഫോൺ ഉപയോഗിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു ബൃഹത്തായ ഒരു അന്വേഷണ സഞ്ചാര വഴിയാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തുള്ളത്. കാര്യം ഇയാൾ വന്നത് മുതൽ ഈ ചോദ്യം ചെയ്യലിൽ ഇയാൾ പറയുന്നത് ഇയാൾ ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്തൊരു പദ്ധതിയാണെന്നാണ്. എന്നാൽ സാഹചര്യ തെളിവുകളും മറ്റും നിഗമനത്തിൽ പോലീസിൻ്റെ സാഹചര്യ തെളിവുകളുടെയും മറ്റും പോലീസ് എത്തി നിൽക്കുന്ന നിഗമനം ഇയാൾക്ക് മറ്റ് സഹായങ്ങൾ ലഭിക്കാതെ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുകയില്ല എന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ തെളിവുകളും ആദ്യം ശേഖരിക്കുക എന്നുള്ള വലിയ വെല്ലുവിളി പോലീസ് ഇപ്പോൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഷൊർണൂരിൽ ഇയാൾ എത്തിയതിനു ശേഷമുള്ള ഇയാളുടെ ഏതാണ്ട് മനസ്സിലാക്കിയ ഇയാളുടെ ഒരു വഴിയെല്ലാം മനസ്സിലാക്കി അവിടങ്ങളിൽ നിന്നെല്ലാം പരമാവധി CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയും അത് നേരത്തെ തന്നെ എടുത്തതാണ്. നേരത്തെ ഈ പെട്രോൾ വാങ്ങിയെന്ന് കരുതപ്പെടുന്ന പെട്രോൾ പമ്പിൽ നിന്നുള്ള CCTVകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ ഘട്ടത്തിൽ തന്നെ പോലീസ് ശേഖരിച്ചു. ഇനിയും അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അവശേഷിക്കുന്ന തെളിവുകളുണ്ടോ എന്ന് തുടങ്ങി ഒരു വലിയ തെളിവ് ശേഖരണമാണ് ഇപ്പോൾ ഏതായാലും നടക്കുന്നത്. അത്തരത്തിൽ തെളിവുകൾ ഇതിൽ പശ്ചാത്തലത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളുടെ പരമാവധി ഡിജിറ്റൽ സൈബർ തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് ചെയ്യുന്ന ചോദ്യം ചെയ്യലിൽ മാത്രമേ ഒരുപക്ഷെ ഇയാൾ ഇന്ന് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനാകൂ എന്ന നിഗമനത്തിലാണ് പോലീസ്. ഏതായാലും നേരത്തെ തന്നെ ഡൽഹിയിലും മറ്റും കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ സൈബർ സെൽസ് നൽകിയ വിവരങ്ങൾ ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ഈ ഘട്ടത്തിലും അത്തരം തെളിവുകളെയാണ് പോലീസ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഏതായാലും തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ പോലീസ് ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണങ്ങളും സൂചനകളും ഇതിനകം തന്നെ ലഭ്യമായി തുടങ്ങി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ആ നടപടിക്രമങ്ങൾ പോലീസ് ആരംഭിക്കുകയാണ്. ഈ പ്രതിക്ക് ട്രെയിനിനുള്ളിൽ സഹായം ലഭിച്ചതായിട്ടുള്ള സൂചന എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ? അങ്ങനെയുള്ള സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടോ? കാരണം എമർജൻസി ബ്രേക്ക് വലിച്ചത് ഇയാളെ സഹായിക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് ഒരു വശത്ത് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെയും പുറത്തു വരുന്നുണ്ട്. ഒന്നും സ്ഥിരീകരിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഏതായാലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് പോലീസിൽ നിന്ന് ഔദ്യോഗികമായ വിവരങ്ങൾ ലഭ്യമല്ല എന്നത് തന്നെ അതിൽ വലിയൊരു തടസ്സമാണ് അത്തരം കാര്യങ്ങൾ വിശദീകരിക്കാൻ. എങ്കിലും ഇയാൾ എന്തുകൊണ്ട് ഈ ട്രെയിൻ തിരഞ്ഞെടുത്തു? കോരപ്പുഴ പാലത്തിന് മുകളിൽ എത്തുന്ന സാഹചര്യത്തിൽ ഇയാൾ ഇത്തരത്തിൽ അക്രമസംഭവത്തിന് തുനിഞ്ഞാൻ അതിന് പ്രേരണയായതെന്ത്? അതോടൊപ്പം ഈ ട്രെയിനിൽ ഒരുപക്ഷെ ഇത്തരത്തിലൊരു അക്രമസംഭവത്തിന് ശേഷം മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമ പ്രവർത്തനം നടത്താൻ ഈ പ്രതിക്കോ അല്ലെങ്കിൽ ഈ പ്രതിയോടൊപ്പം ഉണ്ടായിരുന്നവർക്കോ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നോ? ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഈ സ്ഥലം സംബന്ധിച്ചെല്ലാം ഇയാൾക്ക് ഒരു ആദ്യം എത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചില പരിചയക്കുറവും സംഭവങ്ങളെല്ലാം ഉണ്ടായേക്കാം. അത്തരത്തിൽ ഈ ഒരു പ്രാദേശികമായൊരു സഹായം ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് ലഭിച്ചില്ലെങ്കിൽ ഏതുവിധത്തിൽ ഇയാൾ ഈ ട്രെയിൻ തിരഞ്ഞെടുക്കും? ഒരു റാൻഡം ഒരു വെറുതെ ഒരു ട്രെയിനിൽ കയറി ഇയാൾ കയറിക്കൂടി ഒരു അക്രമസംഭവം നടത്തിയതല്ല. അതിന് പിന്നിൽ കൃത്യമായ ഒരു ആസൂത്രണം ഇയാൾക്ക് തന്നെയുണ്ട്. അത് വ്യക്തിപരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെയോ സംഘടനകളുടെയോ കൂടിയാവാം. ഏതായാലും അത്തരത്തിലൊരു ഘടകം എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഈ പ്രാദേശികമായ സഹായം എന്നത് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഇയാളുടെ വിവിധ ഫോൺ നമ്പറുകളിൽ നിന്ന് ഇയാൾ ഡൽഹി മുതൽ കേരളത്തിലെത്തുന്നത് വരെ ബന്ധപ്പെട്ട നമ്പറുകൾ, പിന്നെ ഇവിടെ നിന്ന് അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം ലഭ്യമാകാനിടയുള്ള സാഹചര്യങ്ങൾ ഇതെല്ലാം പോലീസ് പരിശോധിച്ച് വരികയാണ്. ശരി, ട്രെയിനിലെ തീവെപ്പ് കേസിൽ തെളിവെടുപ്പിന് മുന്നോടിയായി പ്രതി ഷാറുഖ് സൈഫിയുടെ ആരോഗ്യ പരിശോധന ഇന്ന് വീണ്ടും നടക്കും. ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതത്തിൽ കൂടുതലൊന്നും പ്രതി വെളിപ്പെടുത്തിയിട്ടില്ല. ഷാറുഖ് ഷൊർണൂരിലെത്തി മണിക്കൂറുകൾ തങ്ങിയ സാഹചര്യം പരിശോധിക്കുകയാണ് പോലീസ്. വിശദാംശങ്ങളാണ് അനൂപ് നൽകിയത്.